ഹായ് ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ലിവർ ഫ്രൈ ആണ് കാണിക്കുന്നത്. ഡ്രൈ ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. പിന്നെ കുറേ പേർ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം എന്ന് കരുതി. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ വയ്യ. ലിവർ ഇഷ്ടമില്ലാത്തവർ പോലും ഈ ഒരു രീതിയിൽ തയ്യാറാക്കി കഴിച്ചാൽ തീർച്ചയായും ഇഷ്ടപ്പെടും. അത്രയും ഒരു അപാര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതിന് വേണ്ടി ഞാനിവിടെ 1/2 കിലോ ചിക്കൻ ലിവർ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ബീഫ് ലിവറും വേണമെങ്കിൽ എടുക്കാം. നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞെടുക്കുക. എന്നിട്ട് ഇത് 2-3 പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഒരു ഇടിക്കല്ലെടുക്കാം. അതിലോട്ടേക്ക് ഒരു 1/4 കിലോ ചെറിയുള്ളി എടുക്കുന്നുണ്ട്. പിന്നെ 2 പീസ് ഇഞ്ചി, പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുക്കാം. അതുപോലെ തന്നെ പച്ചമുളക് എടുക്കുന്നുണ്ട്. പിന്നെ സവാള ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. സവാളനേക്കാൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുന്നത് ചെറിയുള്ളി തന്നെയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇഞ്ചി ചേർക്കാം. പിന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഇപ്പോൾ നമ്മളിവിടെ ചതച്ച് വെച്ചിട്ടുള്ള ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം തന്നെ നമുക്ക് ഈ ഒരു ലിവറിലേക്ക് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ ഇതിന് ചെറിയുള്ളി തന്നെയായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുന്നത്. പിന്നെ തീരെ നിങ്ങൾക്ക് ചെറിയുള്ളി താല്പര്യം ഇല്ലെങ്കിൽ വലിയ ഉള്ളിയും എടുക്കാം. സവാളയും ചേർത്ത് കൊടുക്കാം. കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. 10 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ലിവറിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് കിട്ടും. ഇനി ഒരു പാൻ എടുക്കാം. പാനിലോട്ടേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി ഇതിലോട്ടേക്ക് നമ്മുടെ മസാല പുരട്ടി വെച്ചുള്ള ലിവർ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ നമ്മളിനി വേറെ വെള്ളം കാര്യങ്ങളൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. ലിവറിൽ തന്നെ അത്യാവശ്യം കുറച്ച് വെള്ളം വരും. അപ്പോൾ അത് മാത്രം മതിയാവും വെന്ത് കിട്ടാൻ. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കിവിടെ അടച്ച് വെച്ചൊരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. 10 മിനിറ്റ് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നമ്മുടെ ലിവറൊക്കെ നല്ല പാകത്തിന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ പതുക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ലിവർ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലാക്കിയിട്ട് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടേക്ക് 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കുമ്പോൾ ശ്രദ്ധിക്കുക, പൊടിഞ്ഞു പോകരുത്. നന്നായിട്ട് തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് നമുക്ക് 1-2 മിനിറ്റ് നന്നായിട്ട് തന്നെ റോസ്റ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് ചതച്ചതും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ വീണ്ടും 1-2 സെക്കൻഡ് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇവിടെ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലോട്ടേക്ക് നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ലിവർ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫൈനലായിട്ട് ഇത് ഇത്തിരി മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡിയായി. നമുക്കിനി ഒരു സെർവിംഗ് പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ലിവർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ വയ്യ. എത്ര കഴിച്ചാലും മതിയാവില്ല. വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. ഒരു ലിവർ പീസും സവാളയും തക്കാളിയും കൂട്ടി കഴിച്ചാൽ ടേസ്റ്റ് വേറെ ലെവലാകും. അത്രയും സൂപ്പർ ടേസ്റ്റാണ്. ലിവർ ഇഷ്ടമില്ലാത്തവർ പോലും ഈ ഒരു രീതിയിൽ തയ്യാറാക്കി കഴിച്ചാൽ തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് വീണ്ടും മറ്റൊരു നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും താങ്ക് യു.